ഹായ് ഫ്രണ്ട്സ്, എസ് ആർ ടി ടെക്സ്റ്റ് ബുക്കിൽ നിന്നുമുള്ള ചോദ്യങ്ങൾ. ഭക്ഷ്യ സുരക്ഷാ നിയമം പാർലമെൻറ്റ് പാസ്സാക്കിയ വർഷം. ഇതിലെ ആൻസർ ഓപ്ഷൻ സി 2013. അധ്യാപകർ സ്കൂളിൽ ചെയ്യുന്ന ജോലി ചുവടെ ചേർത്ത ഏത് മേഖലയിൽ ഉൾപ്പെടുന്നു? ആൻസർ ഓപ്ഷൻ ബി തൃതീയ മേഖല. അധ്യാപകർ സ്കൂളിൽ ചെയ്യുന്ന ജോലി ചുവടെ ചേർത്ത ഏത് മേഖലയിൽ ഉൾപ്പെടുന്നു? തൃതീയ മേഖല. 3. ഭൂമുഖത്തുള്ള ശുദ്ധജലത്തിൽ എത്ര ശതമാനമാണ് മനുഷ്യന് ഉപയോഗിക്കാൻ സാധ്യമാകുന്നത്? ആൻസർ ഓപ്ഷൻ എ 1% താഴെ. 4. താഴെ പറയുന്നവയിൽ ദ്വിതീയ മേഖലയിൽ ഉൾപ്പെടുന്നതേത്? ആൻസർ ഓപ്ഷൻ ബി വൈദ്യുത ഉൽപ്പാദനം. 5. താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് സസ്യങ്ങൾക്ക് ശിലാമണ്ഡലത്തിൽ നിന്നും ലഭിക്കുന്നത്? ആൻസർ ഓപ്ഷൻ സി ധാതു ലവണങ്ങൾ. താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് സസ്യങ്ങൾക്ക് ശിലാമണ്ഡലത്തിൽ നിന്നും ലഭിക്കുന്നത്? ധാതു ലവണങ്ങൾ. 6. ഭൂപടത്തിലെ മുകൾ ഭാഗം പ്രതിനിധീകരിക്കുന്ന ദിക്കേത്? ആൻസർ ഓപ്ഷൻ എ വടക്ക്. 7. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെട്ട മേഖല ഏത് പേരിൽ അറിയപ്പെടുന്നു? ആൻസർ ഓപ്ഷൻ ഡി ജീവമണ്ഡലം. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെട്ട മേഖല ഏത് പേരിൽ അറിയപ്പെടുന്നു? ജീവമണ്ഡലം. 8. താഴെ തന്നിരിക്കുന്നവയിൽ ഏത് പ്രസ്താവനയാണ് രേഖാംശ രേഖയുമായി ബന്ധപ്പെട്ടത്? എ ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായ രേഖയാണ്. ബി ഒരേ അളവിലുള്ള വൃത്തങ്ങളായി കാണപ്പെടുന്നു. സി എല്ലാ രേഖകളും ഇരുധ്രുവങ്ങളെയും ബന്ധിപ്പിക്കുന്നു. ഡി ഗ്രീനിച്ച് രേഖയ്ക്ക് ലംബമായി ചിത്രീകരിക്കപ്പെടുന്നു. ഇതിലെ ആൻസർ ഓപ്ഷൻ സി എല്ലാ രേഖകളും ഇരുധ്രുവങ്ങളെയും ബന്ധിപ്പിക്കുന്നു. 9. ലോക ജലദിനം. ആൻസർ ഓപ്ഷൻ ബി 2022. 10. ഭൂപട ശാസ്ത്രവുമായി ബന്ധപ്പെട്ട കാർട്ട് ഗ്രാഫിക് എന്നീ പദങ്ങളും കാർട്ടോഗ്രാഫി എന്ന പദവും യഥാക്രമം ഏതെല്ലാം ഭാഷയിൽ നിന്നും രൂപം കൊണ്ടതാണ്? ആൻസർ ഓപ്ഷൻ ബി ഫ്രഞ്ച് ഇംഗ്ലീഷ്. 11. 5000 വർഷങ്ങൾക്ക് മുമ്പ് കളിമൺ ഫലകങ്ങളിൽ ഭൂപടങ്ങൾ വരച്ച് ചുട്ടെടുത്ത് സൂക്ഷിച്ച ജനത ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടവരാണ്? ആൻസർ ഓപ്ഷൻ ഡി മെസപ്പൊട്ടോമിയൻ. 12. ഭൂപടങ്ങളിൽ ജലാശയങ്ങളെ ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന നിറം? ആൻസർ ഓപ്ഷൻ എ നീല. 13. 23.5 ഡിഗ്രി വടക്ക് അക്ഷാംശ രേഖ അറിയപ്പെടുന്നത്? ആൻസർ ഓപ്ഷൻ സി ഉത്തരായന രേഖ. 23.5 ഡിഗ്രി വടക്ക് അക്ഷാംശ രേഖ അറിയപ്പെടുന്നത് ഉത്തരായന രേഖ. കൂടുതൽ എസ് ആർ ടി വീഡിയോസ് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 10th level പ്രിലിംസ് എക്സാമിന് സിലബസിൽ കൊടുത്തിട്ടുള്ള സിലബസ് അടിസ്ഥാനമാക്കി എസ് ആർ ടി ടെക്സ്റ്റ് ബുക്കിൽ നിന്നും പഠിക്കേണ്ട ചാപ്റ്ററുകൾ ഉൾപ്പെട്ടിട്ടുള്ള വീഡിയോസ് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോസ് കണ്ടു നോക്കുക. താങ്ക് യു.